മർക്കസ് നോളജ് സിറ്റിയുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പടി കൂടി മുന്നോട്ട് കടക്കുകയാണ്. മർക്കസ് ലോ കോളേജിൻ്റെ 5 ഇയർ ബാച്ചിൻ്റെ പ്രഥമ വിദ്യാർത്ഥികൾ ഇരുപത്തിയാറ് പേര് ഇന്ത്യയിൽ ആദ്യമായി നടത്തിയ ഓൺലൈൻ ത്രൂ എൻറോൾമെൻറ്റിലൂടെ അഡ്വക്കേറ്റ്സായി എൻറോൾ ചെയ്തിരിക്കുകയാണ്. ഒരു രാജ്യത്തിൻ്റെ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിന് നിയമം കൃത്യമായി വ്യാഖ്യാനിക്കുകയും നിയമത്തിൻ്റെ പേരിൽ ചൂഷണം ചെയ്യപ്പെടുകയോ പീഡിപ്പിക്കപ്പെടുകയോ ചെയ്യുന്ന ആളുകൾക്ക് സഹായം നൽകുകയും ചെയ്യാവുന്ന ഏറ്റവും വലിയ ഒരു സേവന മേഖലയാണിത്. 100-ലേറെ തൊഴിൽ സാധ്യതകൾ ഗവൺമെൻറ് തലത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തസ്തികകളിലുള്ള ആ ഒരു വലിയ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിനും നിയമകാര്യങ്ങളിൽ പൊതുജനങ്ങളെ സഹായിക്കുന്നതിനും ജുഡീഷ്യറിയുടെയും മറ്റും ഉന്നത തലങ്ങളിൽ രാജ്യത്തിന് സേവനം ചെയ്യുന്നതിനുമെല്ലാം സന്നദ്ധതയുള്ള ആത്മാർത്ഥതയുള്ള ഒരു ടീമിനെയാണ് മർക്കസ് ലോ കോളേജ് വാർത്തെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പേ 3 ഇയർ ബാച്ചുകളിൽ നിന്ന് 2 ബാച്ച് പുറത്തു വന്നപ്പോൾ ഇപ്പോൾ അവർ സേവന മേഖലയിൽ നിരതരാണ്. ആ കൂട്ടത്തിൽ മതപണ്ഡിതന്മാരായ സക്കാഫികളും അല്ലാത്തവരുമായ നിരവധി ആളുകൾ അധ്യാപന രംഗത്തും സർവീസ് രംഗത്തും നിയമ സഹായ രംഗത്തുമെല്ലാം ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ഈ ഒരു പുതിയ എൻറോൾമെൻറ്റിനെ നിങ്ങളെ അറിയിക്കുന്നത് എന്ന വലിയൊരു സന്തോഷം ഞങ്ങൾക്ക് ഈ സന്ദർഭത്തിൽ ഉണ്ട്. വരും വർഷത്തേക്കുള്ള അഡ്മിഷൻ ടെസ്റ്റുകൾ എഴുതിയ വിദ്യാർത്ഥികൾ റിസൾട്ട് കാത്തിരിക്കുകയാണ്. മാനേജ്മെൻറ്റ് സീറ്റുകളിലേക്ക് വരുന്നവർക്കുള്ള എക്സാമും ഇൻഷാല്ലാ വളരെ അടുത്ത ദിവസം തന്നെ നടക്കാൻ പോവുകയാണ്. നേരിട്ട് കോളേജുകൾ തുറന്ന് പ്രവർത്തിക്കാൻ പറ്റിയ സാഹചര്യങ്ങൾ ഉണ്ടായില്ലെങ്കിലും ക്ലാസ്സുകൾ ഓൺലൈൻ മുഖേന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ വരാൻ പോകുന്ന ബാച്ചിനും പെട്ടെന്ന് തന്നെ ആരംഭിക്കാൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്. ഇത് ഇന്ത്യൻ സമൂഹത്തിന് ഈ രാജ്യത്തിന് നൽകുന്ന വലിയൊരു കോൺട്രിബ്യൂഷൻ എന്നതിനപ്പുറം സമുദായത്തിലെ പിന്നാക്കം നിൽക്കുന്ന ഒരു സമുദായത്തിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്ന വിഷയത്തിലും സുന്നി പ്രാസ്ഥാനിക രംഗത്ത് വളർച്ചയുടെ വലിയ ഒരു നാഴികക്കല്ലായി കൂടിയാണ് ഞങ്ങൾ കാണുന്നത്. ഇതിനുവേണ്ടി നിർലോഭം സഹകരിച്ചിട്ടുള്ള മുഴുവൻ ആളുകളെയും വളരെ നന്ദിപൂർവ്വം ഓർക്കുകയും ദിവംഗതരായ ആളുകൾക്ക് ഇതിൻ്റെ സന്തോഷങ്ങൾ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.